വെറും 5 രൂപയ്ക്ക് എണ്ണക്കടികൾ കിട്ടുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ വിശ്വസിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഈ കാണുന്ന എല്ലാ എണ്ണക്കടികൾക്കും വെറും 5 രൂപയാണ്. ഇതുണ്ട് സമോസ, ചിക്കൻ സമോസ ഉണ്ട്, നല്ല ഫില്ലിംഗ് ഉണ്ടായിരുന്നു, പരിപ്പുവട ഉണ്ട്, നല്ല മൊരിഞ്ഞ ഉള്ളിവട ഉണ്ട്, പിന്നെ നമ്മളെ കിഴങ്ങൊക്കെ ഇട്ടുള്ള മസാലയിൽ ഉണ്ടാക്കിയെടുത്ത ബോണ്ട ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഉള്ളൊരു അടയാണിത്. പരിപ്പും തേങ്ങയൊക്കെ ഇട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു. പിന്നെ കുറേ എള്ളൊക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ടുള്ള പഴംപൊരി ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ പന്തീരങ്കാവ് നിന്ന് മാങ്കാവിലേക്ക് പോകുന്ന വഴിക്ക് മാത്തറ പറഞ്ഞ സ്ഥലത്താണ്.